വടക്കൻ പറവൂരിലെ മികച്ച സംയോജിത കർഷകയാണ് വാണിയക്കാട് സ്വദേശിനിയായ എം കെ രമണി. 8.5 സെന്റ് സ്ഥലവും വീടും മാത്രമാണ് രമണിക്കുള്ളത്. സ്ഥലപരിമിതി ഉണ്ടായിട്ടും ഉള്ള സ്ഥലത്ത് ചിട്ടയായ കൃഷിരീതിയിലൂടെയാണ് ഈ വിജയം നേടിയെടുത്തത്. മട്ടുപ്പാവിലെ പച്ചക്കറി കൃഷിയാണ് ഇതിലെ ആകർഷണം. വംശനാശം സംഭവിച്ചുകൊണ്ടിരിക്കുന്ന നാടൻ പച്ചക്കറികൾ സംരക്ഷിക്കാനും രമണി പ്രത്യേകം ശ്രദ്ധിക്കുന്നുണ്ട്. എൻ്റെ പേര് രമണി. ഞാൻ വടക്കൻപറവൂര് വാണിയക്കാട് എന്ന സ്ഥലത്ത് താമസിക്കുന്നു. ഞാനിവിടെ വന്നിട്ട് 13 വർഷമായി. 13 വർഷം കൊണ്ട് ഞാൻ എൻ്റെ ടെറസിൻ്റെ മുകളിലും എൻ്റെ വീടിൻ്റെ ചുറ്റും കൃഷി ചെയ്യുന്നു. ഭാരതീയ കൃഷിപ്രകാരം ഞാനിപ്പോൾ അന്യം നിന്ന് പോയ കിഴങ്ങ് വർഗ്ഗങ്ങൾ, അതുപോലെ തന്നെ ചീരച്ചേമ്പ്, മധുരച്ചേമ്പ്, താമരക്കണ്ണൻ ചേമ്പ് എന്ന ഐറ്റംസ് ഞാൻ തൊട്ട അപ്പുറത്തെ പറമ്പിൽ ചെയ്യുന്നു. അതുകൂടാതെ ടെറസിൻ്റെ മുകളിൽ തക്കാളി, വഴുതന, വെണ്ട, ചീര, പിന്നെ ക്യാബേജ്, കോളിഫ്ലവർ, വയലറ്റ് ക്യാബേജ്, ബ്രക്കോളി, ക്യാരറ്റ്, ബീട്രൂട്ട്, അതുപോലെ മുളക് ഐറ്റംസ് പലത്, പച്ചക്കാന്താരി, വെള്ളക്കാന്താരി, സാധാ മുളക്, സീറോ മുളക്, അങ്ങനെയുള്ള പല ഐറ്റംസും ഞാനിവിടെ ചെയ്യുന്നുണ്ട്. അതുപോലെ നാരകം, കറിനാരകം, ചെറുനാരകം, അങ്ങനെ പല ഐറ്റംസും ഞാൻ ഈ ടെറസിൻ്റെ മുകളിൽ ചെയ്തു വരുന്നുണ്ട്. അത് 13 വർഷമായിട്ട് ഞാനിവിടെ ചെയ്യുകയാണ്. ഇപ്പോൾ ഭാരതീയ പ്രകൃതി കൃഷി ഭാഗമായിട്ട് കുറേ ഐറ്റംസ് വെറൈറ്റി ആയിട്ട് ഞാൻ ചെയ്യുന്നുണ്ട്. ഇത് സ്ട്രോബെറി. ഇത് കൂടുതലായിട്ടും കണ്ടുവരുന്നത് മഞ്ഞുള്ള പ്രദേശങ്ങളിലാണ്. എന്നാൽ ഞാൻ അതിൻ്റെ കുറേ തൈകൾ കൊണ്ടുവന്നിട്ട് നമ്മുടെ നാട്ടിലും ഇത് നട്ട് പിടിപ്പിക്കാമെന്നുള്ളൊരു പരീക്ഷണാർത്ഥം കുറച്ച് നട്ടിട്ടുണ്ട്. കായ്കളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട്. ഇതൊരു തരം മധുരക്കിഴങ്ങാണ്. ഇതിൻ്റെ പേര് ബ്ലാക്ക് ബെറി എന്നാണ്. ഇത് നല്ല ഔഷധ ഗുണമുള്ള ഒരു വെറൈറ്റിയാണ്. 3 മാസം കൊണ്ട് നമുക്ക് വിളവെടുക്കാം. ഇത് നാടൻ ചേമ്പിനത്തിൽപ്പെട്ട ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെ പേരാണ് മധുരച്ചേമ്പ്. ഇത് നല്ല ഫലപുഷ്ടമായ ഭക്ഷണമാണ്. എല്ലാ ചേമ്പുകളെ പോലെ അല്ല, ഇതിൻ്റെ ചേമ്പിന് മധുരമാണ് കൂടുതലായിട്ട്. കുട്ടികളൊക്കെ ഇത് കഴിക്കാൻ ഇഷ്ടപ്പെടുന്നൊരു ഇനമാണ്. ഇത് ചെറുപയറാണ്. ഇത് നമ്മൾക്ക് ഈ മണ്ണിൽ വിളയോ ഇല്ലയെന്നുള്ള സംശയത്തിൻ്റെ പേരിൽ ഞാനിങ്ങനെ കൃഷി ചെയ്തു. അത് നല്ലൊരു വിളവ് നമുക്ക് സമ്മാനിച്ചു. ഇത് നമ്മൾ പയർ തോരൻ വയ്ക്കുന്ന പോലെ, മെഴുക്കുവരട്ടി വയ്ക്കുന്ന പോലെ ഇതൊക്കെ എടുക്കാം. അത് കഴിഞ്ഞ് ഇത് ഉണങ്ങിക്കഴിഞ്ഞാൽ ഇതിൻ്റെ വിത്തെടുത്തിട്ട് നമ്മൾക്ക് പയർ പോലെ, ചെറുപയർ പോലെ ഉപയോഗിക്കാൻ സാധിക്കും. ഇത് മധുരക്കിഴങ്ങിൻ്റെ വേറൊരു ഇനമാണ്. ഇതിൻ്റെ ഗുണമെന്ന് വെച്ചാൽ ഇതിൻ്റെ കിഴങ്ങ് ചുമന്ന കളറായിരിക്കും. നമുക്ക് കുറച്ച് സമയം കൊണ്ട് നമ്മുടെ ആവശ്യമുള്ള വിഷമില്ലാത്ത പച്ചക്കറി നമുക്ക് ഉണ്ടാക്കാൻ സാധിക്കും. എല്ലാവരും അതിനുവേണ്ടി പരിശ്രമിച്ചാൽ ഈ നമ്മളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ഇത് ഉത്തമമാണ്. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും അതിനുവേണ്ടി ശ്രമിക്കുക. പിന്നെ ഞാൻ ചെയ്യുന്നത് ഇങ്ങനെയുള്ള ഐറ്റംസുകളെല്ലാം ചെയ്തിട്ട് നമ്മുടെ ആവശ്യത്തിന് വീട്ടാവശ്യത്തിന് വേണ്ടുള്ള എല്ലാ സാധനങ്ങളും നമ്മളിവിടെ നിന്ന് തന്നെ ഉൽപ്പാദിപ്പിക്കുന്നു. പിന്നെ ബാക്കി വരുന്നത് അയൽവക്കത്ത് കൊടുത്തു കഴിഞ്ഞാൽ നല്ലൊരു വില എനിക്ക് കിട്ടാറുണ്ട്. അത് ഞാൻ ചെയ്തു പോരുകയാണ്. വീടിനകത്ത് ഇൻഡോർ പ്ലാന്റിൻ്റെ വലിയ ശേഖരം തന്നെയുണ്ട്. പലയിടത്തു നിന്നും അലങ്കാര ചെടികൾ കൊണ്ടുവന്ന് നട്ടുവളർത്തി വിപണനം നടത്തുന്നു. കൂടാതെ വിവിധ ഇനം വളർത്തുപക്ഷികളായ കോഴി, താറാവ്, ടർക്കി, കാടക്കോഴി മുതലായവയും വിവിധ ഇനം മുയലുകൾ, ആടുവളർത്തൽ, മത്സ്യകൃഷി, അലങ്കാര മത്സ്യകൃഷി മുതലായവയും രമണിയുടെ വീട്ടിൽ കാണാം. മനസ്സുണ്ടെങ്കിൽ എവിടെയും കൃഷി ചെയ്ത് വരുമാനമുണ്ടാക്കാമെന്ന് മലയാളിക്ക് കാണിച്ചു തരികയാണ് രമണി എന്ന വീട്ടമ്മ.